ഹായ് ഹലോ എവരി വൺ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഈവനിങ് റൊട്ടീനാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം തന്നെ ആദ്യം തന്നെ ഞാൻ റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോഴത്തേക്ക് നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പം തൂത്ത് അത് കഴിഞ്ഞിട്ട് നേരെ പോയത് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് തുണി എടുക്കാനും ഉണ്ടായിരുന്നു, എൻ്റെ കുറച്ച് തുണി വിരിക്കാനും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് പിന്നെയൊക്കെ ഇട്ട് കുറച്ച് തുണിയുള്ളായിരുന്നു, അതൊന്ന് ഇട്ടിട്ട് തിരിച്ചിറങ്ങി വന്ന് തിരിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് നേരെ എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കണമായിരുന്നു. അപ്പം ചെടിക്ക് വെള്ളം ഒഴിച്ച് അവരൊക്കെ വെയിൽ കൊണ്ട് മരിച്ച് നിൽക്കുമായിരുന്നു, അത്രയ്ക്ക് ചൂടടിക്കുന്നുണ്ടായിരുന്നു. ഒരു ചെടിയൊക്കെ എത്ര വെള്ളം ഒഴിച്ചിട്ട് നേരെ ആവുന്നില്ല, അതിങ്ങനെ കുഴഞ്ഞ് വീണുകൊണ്ടേയിരിക്കുമായിരുന്നു. പിന്നെ അവർക്ക് എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്ത് അവയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ എത്ര വെള്ളം ഒഴിച്ചാലും പാവം അതിനൊന്നും ഉണർന്ന് നിൽക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടേ ഇരിക്കണം, എന്നും വെള്ളം ഒഴിക്കും. പിന്നെ കുറച്ച് ചെടിയേ ഉള്ളൂ എനിക്ക്, അത് അവർക്ക് എന്നും ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചേക്കും. പിന്നെ അത് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോയപ്പോഴത്തേക്ക് അമ്മ പാവയ്ക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാവയ്ക്ക മെഴുക്ക് വരട്ടിയിട്ട് വൈകുന്നേരം ചീനിയും പാവയ്ക്ക മെഴുക്ക് വരട്ടിയതും ഫിഷ് ഫ്രൈയുമായിരുന്നു, പിന്നെ ഉള്ളിച്ചമ്മന്തി, ഇത് മൂന്നുമായിരുന്നു. അങ്ങനെ ഞാൻ പാവയ്ക്ക മെഴുക്ക് വരട്ടിയിട്ട് പാവയ്ക്ക എൻ്റെ ഒരു അബദ്ധവും പറ്റി. പാവയ്ക്ക അടച്ചു വെച്ച് വേവിച്ചുകൂടെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അടച്ചു വെച്ച് വേവിക്കേണ്ടെന്ന് പിന്നെയാണ് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പാവയ്ക്കൊക്കെ ഞാൻ തട്ടി എണ്ണയ്ക്കകത്തിട്ട് ഉപ്പൊക്കെ ഒഴിച്ച് കുറച്ച് ഇളക്കി, അതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഒന്നുകൂടി അരച്ച് വിട്ട് കുറച്ച് തേങ്ങയ്ക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് വെന്തോന്നൊക്കെ എല്ലാവരെയും കൊണ്ട് ഞാൻ നോക്കിച്ച്. പക്ഷേ എനിക്ക് കഴിക്കാനുള്ള ഇതില്ല. പിന്നെ നേരെ ഞാൻ ഫിഷ് ഫ്രൈ ആയി എടുത്ത് ഫിഷ് ഫ്രൈയിലിട്ട് ആദ്യം ഉലുവയിട്ട്, പിന്നെ മസാലയിട്ട്, ഗരം മസാല എല്ലാവരും ഇടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഗരം മസാലയുടെ മണം ഇഷ്ടമായതുകൊണ്ട് ഞാനതിടും. പിന്നെ കുരുമുളകിട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ ലേശമല്ല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ചധികം തന്നെ മുളക് പൊടി ആവശ്യത്തിന്, അധികമല്ല ആവശ്യത്തിന് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് അത്രയൊന്നും ഞാൻ ഇട്ടില്ല. മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്കൊരു കുഞ്ഞ് പീസ് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു പുളി കിട്ടും. എനിക്ക് അതും പിഴിഞ്ഞൊടിച്ച് പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചിരുന്നു. മിക്സിങ് കുറേ നേരത്തേക്കില്ല, പിന്നെ മിക്സ് ചെയ്ത് കുറച്ച് നേരം അവിടെ വെച്ചിരുന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ, അപ്പോഴേനല്ല കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഫിഷ് ഫ്രൈ ചെയ്ത് തിരിച്ചിട്ടതിന് ശേഷമാണ് ഞാൻ എടുക്കാൻ ഓർത്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഒന്ന് തുണി മടക്കി വയ്ക്കായിരുന്നു. ഇത് ഇന്നലത്തെ മെനിഞ്ഞാത്തേക്ക് തുണിയാണ്, അതൊക്കെ മടക്കി വെച്ച്. എനിക്കിഷ്ടമില്ലാത്തൊരു ജോലിയാണ് മടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ പോയി മുടിയൊക്കെ വാരി കെട്ടി വെച്ച് നേരെ ഒന്ന് മുഖമൊക്കെ കഴുകി, അങ്ങനെ മുടിയൊക്കെ കെട്ടിവെച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയതിനു ശേഷം കിടക്കാമെന്ന് കരുതി. അപ്പം എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. താങ്ക് യു.